ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് സിൽവർ സ്റ്റോമിലെ സ്നോ പാർക്കിലോട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ സ്നോ പാർക്ക് കൂടിയാണിത്. സ്നോ സ്റ്റോമിൻ്റെ എൻട്രിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഉള്ളോട്ട് പോവുകയാണ്. ടിക്കറ്റ് റേറ്റ് ഒക്കെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പക്ഷെ പോകുന്ന സമയത്ത് ഓൺലൈൻ നോക്കുമ്പോൾ ചില സമയത്തൊക്കെ ഓഫറൊക്കെ കാണാറുണ്ട്. സ്നോ പാർക്കിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് 45 മിനിറ്റ് ആണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എൻ്റർടൈൻമെൻറ്റ് ടൈം എന്ന് പറയുന്നത്. സ്നോയിൽ കളിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള റൈഡ്സ് ഒക്കെയാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു DJ സോങ്സ് ഒക്കെ ഇട്ടിട്ടൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിലൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് പറയുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് വരുന്നുണ്ട്. പിന്നെ ഒത്തിരി തണുപ്പ് ആണെങ്കിൽ നമുക്ക് ഇൻസൈഡ് ഒരു കോഫി ഷോപ്പൊക്കെ അവൈലബിൾ ആണ്. നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സ്ഥലം തന്നെയാണ്. ക്രിസ്മസ് സീസണിലൊക്കെ പോകുമ്പോൾ കുറച്ചും കൂടി ഡെക്കറേഷൻസ് ഒക്കെ ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് സീസണിലും പോയിട്ടുണ്ട്. വിൻ്റർ ഡ്രസ്സായ ജാക്കറ്റും ബൂട്ട്സും അതുപോലെ തന്നെ ഗ്ലൗസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളകത്ത് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് ഇതിൽ ആദ്യത്തെ 25 മിനിറ്റ് കുറച്ച് റൈഡുകൾ ഉണ്ടാവും, അതെല്ലാം യൂസ് ചെയ്യാം. പിന്നീടുള്ള 20 മിനിറ്റ് DJ ഡാൻസ് സ്റ്റോപ്പുകളായിരിക്കും. ഈ 45 മിനിറ്റ്സിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും ഏത് സമയത്തും പുറത്തിറങ്ങാം. സോക്സ് വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങുകയോ ചെയ്യാവുന്നതാണ്. വിൻ്റർ ഡ്രസ്സിൽ അവർ പാൻറ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികളായിട്ട് വരുന്നവർ നല്ല കട്ടിയുള്ള പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അപ്പോൾ ആ സ്നോയിൽ കുറച്ച് നേരമെങ്കിലും നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് തണുപ്പ് കൊണ്ട് അവർക്ക് പറ്റില്ല. അത് മാത്രമല്ല സോക്സൊക്കെ ഒരു 2 സോക്സൊക്കെ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് തണുപ്പൊക്കെ അവർക്ക് ആണ്. ലാസ്റ്റത്തെ ഒരു DJ സോങ്ങും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ ആ വീഡിയോയിലൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.